ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബീഫ് ഷവർമയുടെ റെസിപ്പി കൊണ്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ നമ്മുടെ ഷവർമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ക്യാബേജ്, ക്യാരറ്റ്, സബോള, തക്കാളി, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ബീഫ് നമ്മൾ വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മയോണീസും. അടുത്തതായിട്ട് നമ്മുടെ ഫില്ലിങ് നടക്കാൻ വേണ്ടിയിട്ടുള്ള പോള തയ്യാറാക്കി എടുക്കലാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് പഞ്ചസാരയും ഈസ്റ്റും ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് നമ്മൾ കുതിർത്താൻ വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ആ 10 മിനിറ്റിന് ശേഷം അതിലേക്ക് മൈദയും ആവശ്യത്തിനും ഉപ്പും ചേർത്തുകൊണ്ട് നന്നായി മാവ് രൂപത്തിലാക്കി കുഴച്ച് വെച്ച് ഒരു 1.5 മണിക്കൂർ നന്നായി മൂടി വെച്ച് മാറ്റിവെക്കുക. അതിനുശേഷം നമുക്കത് നന്നായിട്ട് പരത്തിയെടുക്കാം. അതിനുശേഷം കുറച്ച് മൈദപ്പൊടി നന്നായി വിതറി കൊടുക്കുക ആ പരത്തിയതിൻ്റെ മുകളിൽ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് പരത്ത്. അപ്പോൾ നമ്മൾ മാവ് നന്നായി പരത്തി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് അതൊന്നും നമ്മൾ ഇഷ്ടമുള്ള രീതിയിൽ അതൊന്ന് കട്ട് ചെയ്ത് എടുക്കലാണ്. അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് ഷവർമയുടെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ബീഫ് നമ്മൾ ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ച് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ മയോണീസും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഫില്ലിംഗ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷവർമയുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് നറുക്കാം. ഓരോ പോളയുടെ സൈഡ് കട്ട് ചെയ്ത ശേഷം അതിലേക്ക് ഫില്ലിംഗ് നിറച്ച് കൊടുക്കുക. നമ്മുടെ ബീഫ് ഷവർമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. ബൈ ബൈ.